എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോ എല്ലാരും ഓണം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിലായിരിക്കും. എനിക്കും അതെ, ബർത്ത്ഡേ എന്റെ ബർത്ത്ഡേ ആയിരുന്നു ഓഗസ്റ്റ് 25. ഓണം സെലിബ്രേഷൻ ഓഗസ്റ്റ് 27, പിന്നെ നമ്മുടെ വീട്ടില് ഓണത്തിന്റെ അന്ന് വീണ്ടും പായസം അത് ഇതെല്ലാം കഴിച്ച് അങ്ങനെ എന്താ പറയാ, ഈ സെപ്റ്റംബർ 10 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ അതിന് രഞ്ജിത്ത് എനിക്ക് തന്ന ഗിഫ്റ്റാണിത്. ഓ, ഈ പൂവിന്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അസാധ്യ സ്മെല്ലാണ്. എനിക്കിത് കണ്ടിട്ട് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഒരു സന്തോഷം നിങ്ങൾക്കും കൂടി അങ്ങ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ പറയാൻ വന്ന വിഷയം ഇതാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് കൂടിയ വണ്ണമൊക്കെ, എന്റെ ഒന്നും ഒരു 1.5 കിലോ ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് എത്രയും പെട്ടെന്ന് കുറയ്ക്കണം. അപ്പൊ ഞാനത് വ്ലോഗ് ഇട്ട് കഴിഞ്ഞാലാണ് എനിക്കും ഒരു ആവേശം വരുള്ളൂ കുറയ്ക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്കും അതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ 7 ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയാസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിൽ പലതും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, പിന്നെ ചില ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരിക്കാം, ചിലത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അയ്യടാ ഇതോ ഇതൊക്കെ എങ്ങനെയാ ഞാൻ കഴിക്കുക രാവിലെ തന്നെ എന്ന് തോന്നുന്നുണ്ടാവും. അപ്പോ എന്തായാലും നിങ്ങളത് കേട്ട് നോക്കേ. നാളെ മുമ്പ് വരെ നമ്മുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ എൻ്റെ ഒരു ധാരണ എന്ന് വെച്ചാൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി, അപ്പവും മുട്ടക്കറി ഇതൊക്കെ ഭയങ്കര ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതൊന്നും അല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത്. ആദ്യത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാഗി പുട്ടാണ്. അപ്പൊ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പലരും ഡയറ്റ് തുടങ്ങി, ഇപ്പൊ ഡയറ്റ് ചെയ്യാന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും, വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കാം. പക്ഷെ അവരുടെ ഒരു വിശപ്പിന്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈ ആയിരിക്കും. എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ കുറെ നാളായിട്ട് ഈ 10-15 കിലോ കുറച്ചതിന് ശേഷം എനിക്ക് അങ്ങനെ അത്ര വിശപ്പൊന്നൊന്നും ഇല്ല. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ 3 ഗ്ലാസ് വെള്ളം കുടിക്കും, അതിനുശേഷം പറ്റുവാണെങ്കിൽ ഒരു ഗ്രീൻ ടീ കുടിക്കാം. അത് കഴിഞ്ഞ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ റാഗിപ്പുട്ട് 100 ഗ്രാമിൽ കൂടുതൽ കഴിക്കരുത്. അപ്പൊ 100 ഗ്രാം റാഗിപ്പുട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എത്രയാണ് ചേച്ചി 100 ഗ്രാം, ഇതിപ്പോ നമ്മൾ അളക്കാനൊക്കെ പോണ്ടേ. അപ്പൊ 7 ടേബിൾ സ്പൂൺ ആണ് എന്ത് 100 ഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലക്കറി കേട്ടോ. ഒത്തിരി കടലക്കറി ആവുമ്പോൾ നമുക്ക് 400 കാലറി എന്നുള്ളത്, ഒരു 400 കാലറി എന്നുള്ളത് അങ്ങ് കയറി കയറി പോവും. അപ്പൊ ഒരു കുറച്ച് കടലക്കറി, ഈ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കടലക്കറി നിങ്ങൾക്ക് കഴിക്കാം, ഇല്ല നിങ്ങൾക്ക് ഒരു മുട്ടക്കറി അതിന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഒരു മുട്ട, അപ്പൊ ഗ്രേവി കുറച്ചൊക്കെ ഒന്ന് നനച്ച്, ഇല്ല അതും പോട്ടെ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പഴം, കുറച്ച് തേങ്ങ, എന്തായാലും റാഗിപ്പൂട്ടിൽ കുറച്ച് തേങ്ങ ഇട്ടായിരിക്കുമല്ലോ നിങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു പഴം കൂട്ടി വേണമെങ്കിലും റാഗിപ്പുട്ട് കഴിക്കാം. ഈ റാഗിപ്പുട്ടിന്റെ ഏറ്റവും നല്ലൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാൽഷ്യത്തിന്റെ മെയിൻ സോഴ്സ് ആണ്. അപ്പൊ റാഗിപ്പുട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല ഫൈബർ റിച്ച് ആണ്, പിന്നെ നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞാൽ ചിയ സീഡ് പുഡിംഗ് ആണ്. ഇത് ശരിക്കും കുറെ നാൾ മുമ്പ് ഞാൻ ഈ ചിയ സീഡ് പുഡിംഗ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ ഞാൻ ഈ ചിയ സീഡ് പുഡിംഗ് കഴിച്ചതിന് ശേഷം അപ്പൊ ഒരു ആവേശത്തിനൊക്കെ അങ്ങ് തുടങ്ങും. പക്ഷെ ഒരു 1 മണി 1.5 ഒക്കെ ആയപ്പോ ഞാൻ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിന്റെ പുറത്ത് കുറച്ച് മധുരമൊക്കെ കഴിച്ച് അങ്ങനെ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേക്കും ചായ, പിന്നെ അതിന്റെ പുറത്ത് ബിസ്ക്കറ്റ്, അങ്ങനെ അങ്ങനെ കുറേ പലഹാരങ്ങൾ കഴിച്ച് അവസാനം എനിക്ക് മനസ്സിലായി എന്തായി, ഈ ചിയ സീഡ് പുഡിംഗ് കഴിച്ചിട്ട് എന്റെ വണ്ണം കുറയുന്നില്ലല്ലോ എന്നാണ്. പക്ഷെ അങ്ങനെ എന്താ പറയാ, അതൊരു ഫാറ്റ് ബേണിംഗ് സംഭവമൊന്നും അല്ല. അതായത് നമ്മള് ഈ ചിയ സീഡ് പുഡിംഗ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഉച്ചത്തെ ലഞ്ചും പിന്നെ ഡിന്നറും ഒക്കെ കഴിക്കാനായിട്ട്. അല്ലാതെ അത് കഴിച്ചതുകൊണ്ട് മാത്രം ഓക്കെ എന്റെ വണ്ണം കുറയും എന്ന് വിചാരിക്കും. ഈ ചിയ സീഡ് നമ്മൾ തലേ ദിവസം തന്നെ ലോ ഫാറ്റ് മിൽക്കിൽ അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കിൽ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ ചിയ സീഡ് ഇതിലേക്ക് ഇട്ട് വെക്കണം. എന്നിട്ട് അത് ഓവർനൈറ്റ് സോക്ക് ആയതിനു ശേഷം രാവിലെ എടുത്തിട്ട് നമുക്ക് കഴിക്കാമെന്നാണ്. അതായത് ഓട്സ് ഉപ്പുമാവ് അല്ലെങ്കിൽ ഓട്സ് സ്മൂത്തി അല്ലെങ്കിൽ ഓട്സ്, ഇത് നല്ല, അതായത് 3 തരത്തിലുള്ള ഓട്സ് റെസിപ്പീസ് ആണ്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 2-3 സ്പൂണ് വെള്ളത്തിൽ എടുത്ത് ഒന്ന് കുതിർത്ത് വെക്കുക. അതുകഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആൽമണ്ടും, ഇപ്പൊ ഓവർനൈറ്റ് സോക്ക് ചെയ്ത ആൽമണ്ട് ഉണ്ടെങ്കിൽ അതും അതിന്റെ കൂടെ ചേർക്കുക. പിന്നെ ഒരു 2 ഈന്തപ്പഴം കേട്ടോ, അത് കൂടാൻ പാടില്ല. നിങ്ങൾക്ക് ഈ 2 ഈന്തപ്പഴം അടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മധുരം കുറവായിട്ടൊക്കെ തോന്നാം, പക്ഷെ 2 ഈന്തപ്പഴത്തിൽ കൂടുതൽ വേണ്ട. കാരണം 2 ഈന്തപ്പഴം തന്നെ ഡേറ്റ്സ് തന്നെ 110 കാലറി ആണ്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ 2 ഡേറ്റ്സ്, ഒരു 2-3 ടേബിൾ സ്പൂൺ ഓട്സ്,
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഒരു ബനാന ചേർക്കാം പിന്നെ ഒരു സിനമൺ സ്റ്റിക്കും കൂടി ചേർത്തിട്ട് കുറച്ച് സിനമൺ പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടും അങ്ങനെ ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാം അപ്പൊ നിങ്ങൾക്ക് മധുരം ഇഷ്ടമല്ല എരിവൊക്കെ വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാം അപ്പൊ എല്ലാവരും കരുതി അയ്യോ അത് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയാണ് പക്ഷെ അത് കുഴപ്പമില്ല വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് എൻ്റെ പേടിയാണ് അയ്യോ വെളിച്ചെണ്ണയിൽ അങ്ങനെ എങ്ങനെ അതൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല നമ്മുടെ ബോഡിക്ക് ഗുഡ് ഫാറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അവല് നനച്ച് കഴിക്കുക എന്നുള്ളതാണ് അതാണ് ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് വളരെ വയറ് നിറഞ്ഞിരിക്കും 100 ഗ്രാം അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ 100 ഗ്രാം അവലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കഴിക്കാം കാലറി അത്ര പേടിക്കേണ്ട ഒരു 350-400 കാലറിയിൽ നിന്നോളും അത് ജസ്റ്റ് ഒന്ന് നനയ്ക്കുക എങ്ങനെ സ്ട്രെയിനറിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുക അതിലേക്ക് കുറച്ച് തേങ്ങ ഇടുക പിന്നെ ഒരു പഴം വേണമെങ്കിൽ കട്ട് ചെയ്തിടാം കേട്ടോ അപ്പൊ ആദ്യമൊക്കെ ഒരു പഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ വയറ് എന്താ പറയുക വയറും മനസ്സും ഒക്കെ നിറയുള്ളൂ പക്ഷെ ഇതെന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവല് 100 ഗ്രാം അവല് നമുക്ക് കഴിക്കാം അപ്പൊ അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ശരിക്കും അത്രയൊന്നും കഴിക്കാൻ പറ്റില്ല എനിക്കൊന്നും ഇപ്പൊ 100 ഗ്രാം കഴിക്കാൻ പറ്റില്ല ഞാൻ അതിൻ്റെ ഒരു ഒരു പകുതി അല്ലെങ്കിൽ എന്താ പറയാ ഒരു കുറച്ച് ഭാഗമെങ്കിലും ഞാൻ രഞ്ജിത്തിന് കൊടുക്കും അപ്പൊ ഒരു 50 അല്ലെങ്കിൽ 75 ഗ്രാം അവല് കഴിച്ചാലും ഗുഡ് ഇനഫ് ആണ് പുക പുക നമുക്കൊരു 75 ഗ്രാം ഒക്കെ ആക്കി മാറ്റാം അതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ ഒരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴം അധികം നമ്മുടെ നാട്ടിലെ പഴം അധികം കഴിക്കരുതെന്ന് പക്ഷേ നിങ്ങൾക്ക് പഴം കഴിക്കാം ഏത്തപ്പഴം കഴിക്കാം ഏത്തപ്പഴം കഴിക്കാന്ന് പറഞ്ഞാൽ ആ ഏത്തപ്പഴം കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു കുറ്റി പുട്ട് കഴിക്കാൻ പറ്റില്ല ഏത്തപ്പഴം പുഴുങ്ങിയത് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുക ഇനി നിങ്ങൾക്ക് അത് മാത്രം കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയതും കൂടി അതിൻ്റെ കൂടെ കഴിക്കാം നമ്മൾ പല ബ്ലോഗുകളും ഇപ്പോൾ പല ഡോക്ടേഴ്സും ചെയ്യാറുണ്ട് നമ്മളതൊക്കെ കാണാറുണ്ട് അപ്പോൾ അവരൊക്കെ പറയുന്നത് ഈ ദോശ ഇഡ്ഡലി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയത് ഒരെണ്ണം കഴിക്കുക എന്ന് പറഞ്ഞു കാരണം അതിൽ അതിനുമാത്രം മിനറൽസ് ഉണ്ട് വിറ്റാമിൻസ് ഉണ്ട് അപ്പം എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ് ഒരു ഒറ്റൊരു ഏത്തപ്പഴം കേട്ടോ കൂടാൻ പാടില്ല ഒറ്റ ഏത്തപ്പഴം ഇനി നിങ്ങൾക്ക് അതും കൊണ്ട് വയറ് നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ട കൂടി കഴിക്കാം അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ കുറച്ച് സമയമെടുത്ത് പതിയെ ചൂ ചെയ്ത് കഴിക്കാം അപ്പോൾ അടുത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് കഴിക്കുക എന്നുള്ളതാണ് അപ്പോൾ പലർക്കും ഇപ്പോൾ തോന്നുന്നുണ്ടോ മധുരക്കിഴങ്ങോ മധുരക്കിഴങ്ങ് രാവിലെ എങ്ങനെയാണ് കഴിക്കുക അത് കഴിച്ച് എന്തെങ്കിലും ആവോ എന്ന് പക്ഷേ നമുക്കൊരു 400 ഗ്രാം മധുരക്കിഴങ്ങ് വരെ കഴിക്കാം കേട്ടോ ഇത് പുഴുങ്ങി കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈ മധുരക്കിഴങ്ങിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വ്ളോഗ് ചെയ്യും അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് സൂപ്പർ ഫുഡ് എന്നൊക്കെ പറയാവുന്ന ഒരു ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോവർ റിസ്ക് ഓഫ് ബ്രസ്റ്റ് ക്യാൻസർ എന്നാണ് പറയുന്നത് അപ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ചും അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ് ഇപ്പം എല്ലാവർക്കും നമ്മൾ ഈ കേൾക്കുന്നത് ഇതുപോലെ ഒത്തിരി പേർക്ക് എനിക്ക് പരിചയമുള്ള ഒത്തിരി പേർക്ക് തന്നെ ബ്രസ്റ്റ് ക്യാൻസർ വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു റിസ്ക് നമുക്കത് എങ്ങനെ കുറയ്ക്കുക അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു എന്താ പറയുക അതിന് നല്ലൊരു മെത്തേഡാണ് നമ്മുടെ ഡയറ്റ് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത് ഹൈ ഇൻ ഫൈബറാണ് പിന്നെ വിറ്റാമിൻ എ ഉണ്ട് നമ്മുടെ കണ്ണുകൾക്ക് നല്ലതാണ് നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ നല്ലതാണ് അപ്പം നിങ്ങളൊരു ഫോട്ടോ എടുത്ത് വയ്ക്കുക കേട്ടോ എന്നിട്ട് നിങ്ങൾ ഒരു മധുരക്കിഴങ്ങ് ഒരു ആഴ്ചയിൽ ഒരു 2-3 തവണ നിങ്ങൾ കഴിക്കുക കേട്ടോ എന്നിട്ട് ഒരു 2-3 ആഴ്ച ഇത് റിപ്പീറ്റ് ചെയ്യാവും അതായത് ഒരു ഒരാഴ്ചയിൽ ഒരു 2-3 തവണ കഴിച്ചാൽ മതി കേട്ടോ അപ്പോൾ ഒരു ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഡിന്നറിന് വേണമെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാം നിങ്ങളൊരു 1 മാസം കഴിഞ്ഞിട്ട് ഈ മധുരക്കിഴങ്ങ് കഴിച്ചതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ കുറച്ചും കൂടി യങ് ആയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾ കുറച്ചും കൂടി ഗ്ലോ ചെയ്യും നിങ്ങളുടെ ഫേസ് അങ്ങനെ ഒത്തിരി മാറ്റങ്ങളുണ്ട് എനിക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട് ഇവിടെ UK ഉള്ള കുറേ മലയാളീസ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഇവിടുത്തെ നമ്മുടെ ഒരു നമുക്ക് കിട്ടുന്ന ഫുഡും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നാട്ടിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യാസമാണ് അപ്പൊ ഇവിടെ മിക്കവരും തന്നെ വർക്കിംഗ് ആണ് എല്ലാവർക്കും തന്നെ തിരക്കാണ് എനിക്ക് തോന്നുന്നത് 4 വർഷമായിട്ട് UK വന്നിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്നത് അതായത് ഇവിടെ വേറെ ജോബിനൊന്നും പോവാതിരിക്കുന്നത് എന്നെ പോലെ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ കാരണം ഇവിടെ നമുക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 പേർക്കും ഹസ്ബൻഡിനും വൈഫിനും ജോബ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് സേവ് ചെയ്യാൻ പറ്റുള്ളൂ അതിന് മാത്രം ജീവിത ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ അപ്പോൾ അവർക്ക് പറ്റിയ 2-3 ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയാസും കൂടി പറയാം അപ്പോൾ 2 സ്ലൈസ് ബ്രൗൺ ബ്രെഡ് എടുക്കുക ഒരു അവക്കാഡോ എടുക്കുക കുറച്ച് ലെറ്റ്യൂസ് ഒരു തക്കാളി പിന്നെ എന്താ പറയുക
ലെറ്റൂസ്, തക്കാളി, കുക്കുംബർ. കുക്കുംബറും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിൻ്റെ അകത്ത് നിറച്ച് ഫൈബറുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഹെൽത്തി കൊളസ്ട്രോൾ ഉള്ള ഒരു സൂപ്പർ ഫുഡാണ് ശരിക്കും പറഞ്ഞാൽ അവക്കാഡോ. എപ്പോഴും നമുക്ക് അവക്കാഡോ കിട്ടുന്നതാണ്. അപ്പോൾ അവക്കാഡോ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീറ്റാബിക്സ് ഉണ്ടല്ലോ, അത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ലോ ഫാറ്റ് മിൽക്കിലിട്ടിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രോബെറിയോ ഫ്രൂട്ട്സ് ഒക്കെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. വിറ്റാമിക്സ് നല്ല പെട്ടെന്ന്, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ചുമ്മാ ആ പാലൊന്ന് ചൂടാക്കിയിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ തണുപ്പിച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് നേരെ പാലെടുത്ത് കഴിക്കാം. ഇനി അത് വേണ്ട, നിങ്ങൾക്ക് ഓട്ട് മിൽക്ക് വേണമെങ്കിൽ ഓട്ട് മിൽക്കിൽ വിറ്റാമിക്സ് ചേർത്തിട്ട് കഴിക്കാം. അതിനൊന്നും ഒട്ടും ഒരു സമയം വേണ്ടാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് മാത്രമല്ല അത് വലിയ ദോഷമൊന്നും ഇല്ലാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് ഈ വീറ്റാമിക്സ്. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്ക് യു ഗൈസ് ടേക്ക് കെയർ. ലവ് യു ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ഫോർ നൗ.